ഹായ് ഫ്രണ്ട്സ്, ടീച്ചർ ഹെൽപ്പർ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരളീയ കലാരൂപങ്ങളെക്കുറിച്ചാണ്. കേരളീയ കലാരൂപങ്ങളുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ച ചില വസ്തുതകളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോ കണ്ട ശേഷം വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും അപ്ലോഡ് ചെയ്തുടനെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതിന് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറക്കരുത്, ടീച്ചേഴ്സ് ഹെൽപ്പർ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരളീയ കലാരൂപങ്ങൾ മുൻകാലങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ച കേരളീയ കലാരൂപങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. അതിലാദ്യം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കഥകളിയെക്കുറിച്ചാണ്. കഥകളി, കഥകളി എന്നത് കേരളത്തിൻ്റെ തനത് കലാരൂപമാണ് കഥകളി. കഥകളിയുടെ ആദ്യ കലാരൂപം ഏതാണെന്നറിയോ? രാമനാട്ടം. രാമനാട്ടമാണ് കഥകളിയുടെ മുൻഗാമിയായി അറിയപ്പെടുന്ന കലാരൂപം. കഥകളിയുടെ മുൻഗാമിയായി അറിയപ്പെടുന്ന കലാരൂപം ഏതാണെന്ന് ചോദിച്ചാൽ രാമനാട്ടമാണ്. രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണെന്നറിയോ? കൊട്ടാരക്കര തമ്പുരാനാണ് രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ്. കഥകളിയെ വിദേശികൾ വിശേഷിപ്പിക്കുന്ന ഏത് പേരിലാണെന്നറിയോ? ടോട്ടൽ തിയേറ്റർ. ടോട്ടൽ തിയേറ്റർ എന്ന പേരിലാണ് കഥകളിയെ വിദേശികൾ വിശേഷിപ്പിക്കുന്നത്. കഥകളിയുടെ ആദ്യ ചടങ്ങ് അറിയപ്പെടുന്നത് കേളികൊട്ട് ആണ്. കഥകളിയുടെ ആദ്യ ചടങ്ങ് അറിയപ്പെടുന്ന ഏത് പേരിലാണ്? കേളികൊട്ട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ വെട്ടത്ത് സമ്പ്രദായം എന്ന് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന കലാരൂപം ഏതാണ് ചോദിച്ചാൽ കഥകളിയാണ്. വെട്ടത്ത് സമ്പ്രദായം എന്ന് ആദ്യ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്ന കലാരൂപം. കഥകളിയുടെ സംഗീതത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? ചെണ്ട, മദ്ദളം, ഇടയ്ക്ക, ഇലത്താളം, ചേങ്ങില. ഏതൊക്കെയാണ് വാദ്യോപകരണങ്ങൾ? ചെണ്ട, മദ്ദളം, ഇടയ്ക്ക, ഇലത്താളം, ചേങ്ങില എന്നിവയാണ്. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം സോപാന സംഗീതമാണ്. സോപാന സംഗീതമാണ് കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം. കഥകളിയിലെ ആദ്യ ചടങ്ങ് നമ്മൾ പറഞ്ഞു ഏതാണ്? കേളികൊട്ട്. പിന്നെ കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന നൃത്തമാണ് പുറപ്പാട്. പുറപ്പാട് എന്ന നൃത്തമാണ് കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന നൃത്തം. കഥകളിൽ ആരംഭിക്കുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനം തിരനോട്ടം. അറിയണം, എന്താണ് തിരനോട്ടമാണ് കഥകളിൽ ആരംഭിക്കുമ്പോൾ ആദ്യമായിട്ട് ആലപിക്കുന്ന ഗാനം. കഥകളി അവസാനിപ്പിക്കുന്ന ചടങ്ങ് ധനാശി. എന്താണ് ധനാശിയാണ് കഥകളി അവസാനിപ്പിക്കുന്ന ചടങ്ങ്. ഇനി അടുത്ത് നോക്കൂ, കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥം ഏതാണ് ചോദിച്ചാൽ ഹസ്തലക്ഷണ ദീപിക. ഹസ്തലക്ഷണ ദീപികയാണ്. ഹസ്തലക്ഷണ ദീപിക വിവരിക്കുന്ന മുദ്രകൾ എത്ര ഉണ്ടെന്നറിയോ? 24. ഹസ്തലക്ഷണ ദീപികയിൽ വിവരിക്കുന്ന മുദ്രകൾ 24. ഇനി നമ്മൾ നോക്കാം കഥകളിയിലെ വേഷങ്ങൾ പ്രധാനമായും എത്ര എണ്ണം ഉണ്ടെന്ന്. എത്ര വേഷമുണ്ടെന്ന് അറിയാം? 5 വേഷമാണുള്ളത്. 1 പച്ച, കത്തി, താടി, കരി, മിനുക്ക്. പച്ച എന്ന് പറഞ്ഞത് സാത്വിക കഥാപാത്രമാണ്. കത്തി പറയുമ്പോൾ ദുഷ്ടകഥാപാത്രം. കരി രാക്ഷസ സ്വഭാവമുള്ള കഥാപാത്രം. താടി പറയുമ്പോൾ, അല്ല, താടി 3 തരം വേഷമാണ്. വെളുത്ത താടി, ചുവന്ന താടി, കറുത്ത താടി. വെളുത്ത താടി മനുഷ്യാതീതമായ കഴിവുള്ള ഹനുമാനെ പോലുള്ള കഥാപാത്രമാണ് വെളുത്ത താടി. ചുവന്ന താടിയോ? ചുവന്ന താടി ദുഷ്ടകഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന വേഷം. കറുത്ത താടി വേടന്മാരും നായാട്ടുകാരുമായിട്ടുള്ള കഥാപാത്രങ്ങളാണ് കറുത്ത താടി. പിന്നുള്ളത് മിനുക്കാണ്. മിനുക്ക് എന്നുള്ളത് സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിച്ചിട്ടുള്ള കഥകളി വേഷമാണ് മിനുക്ക് എന്നുള്ള കഥാപാത്രം. മനസ്സിലായോ? ഇനി കൊട്ടാരക്കര തമ്പുരാൻ മെമ്മോറിയൽ കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നറിയോ? കൊട്ടാരക്കര തമ്പുരാൻ മെമ്മോറിയൽ കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. കൊല്ലത്താണ് കൊട്ടാരക്കര തമ്പുരാൻ മെമ്മോറിയൽ കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ആരായി കൊട്ടാരക്കര തമ്പുരാൻ എന്നറിയോ? രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവാണ് കൊട്ടാരക്കര തമ്പുരാൻ. രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ്. കഥകളിയിലെ അവസാന ചടങ്ങ് ഏതാ പറഞ്ഞാൽ ധനശ്ശി. ആദ്യ ചടങ്ങ് ഏതാണ്? കേളികൊട്ട്. കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. കഥകളിയുടെ സാഹിത്യ രൂപം ഏതാണ്? ആട്ടക്കഥയാണ് കഥകളിയുടെ സാഹിത്യ രൂപം. മനസ്സിലായല്ലോ. ഇനി അടുത്ത് ചർച്ച ചെയ്യാൻ പോകുന്നത് കൂടിയാട്ടത്തെക്കുറിച്ചാണ്. കൂടിയാട്ടം സംസ്കൃത നാടകങ്ങളുടെ കേരളീയ അവതരണ രീതിയാണ് കൂടിയാട്ടം. സംസ്കൃത നാടകങ്ങളുടെ കേരളീയ അവതരണ രീതി ഏതാണ് ചോദിച്ചാൽ കൂടിയാട്ടം എന്നാണ് പറയുക. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന സംഗീത ഉപകരണമാണ് മിഴാവ്. മിഴാവ് എന്നതാണ് കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന സംഗീത ഉപകരണം. കൂടിയാട്ടം അവതരിപ്പിക്കാനെടുക്കുന്ന ദിവസം എത്രയാണെന്നറിയോ? 41 ദിവസമാണ് കൂടിയാട്ടം അവതരിപ്പിക്കാനെടുക്കുന്ന ദിവസങ്ങൾ. കൂടിയാട്ടത്തിൽ
തലത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള ഏക കഥാപാത്രം വിദൂഷകനാണ്. വിദൂഷകന് മാത്രമാണ് കൂടിയാട്ടത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള ഏക കഥാപാത്രം. കൂടിയാട്ടത്തിൽ പുരുഷവേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ചാക്യാന്മാരാണ്. ചാക്യാർമാരാണ് കൂടിയാട്ടത്തിൽ പുരുഷവേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. കൂടിയാട്ടത്തിൽ സ്ത്രീ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നതോ നങ്ങിയാർമാർ. നങ്ങിയാർമാരാണ് കൂടിയാട്ടത്തിൽ സ്ത്രീ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ സംസ്കൃത നാടകങ്ങളുടെ കേരളീയ അവതരണ രീതി ഏതാണ്? കൂടിയാട്ടമാണ്. കൂടിയാട്ടത്തിന് അവതരിപ്പിക്കാൻ എടുക്കുന്ന സമയം 41. കൂടിയാട്ടത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള ഏക കഥാപാത്രം വിദൂഷകൻ. കൂടിയാട്ടത്തിൽ പുരുഷവേഷം കൈകാര്യം ചെയ്യുന്നത് ചാക്യാന്മാർ. അതുപോലെ സ്ത്രീ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നത് നങ്ങിയാർമാർ. അതുപോലെ കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന സംഗീത ഉപകരണം മിഴാവ്. മനസ്സിലായല്ലോ. ഇനി അടുത്ത് നോക്കൂ, മുടിയേറ്റ്. മുടിയേറ്റിനെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഭഗവതി പൂജയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന കലയാണ് മുടിയേറ്റ്. ഭഗവതി പൂജയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനുഷ്ഠാന കല ഏതാണ്? മുടിയേറ്റാണ്. മുടിയേറ്റിൽ ഉപയോഗിക്കുന്ന പശ്ചാത്തല വാദ്യങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? ചെണ്ട, ഇലത്താളം, ചേങ്ങില എന്നിവയാണ് മുടിയേറ്റിൽ ഉപയോഗിക്കുന്ന പശ്ചാത്തല വാദ്യങ്ങൾ. ദാരികനുമേൽ ഭഗവതി നേടിയ വിജയത്തിൻ്റെ ചിത്രീകരണമാണ് മുടിയേറ്റ്. ദാരികനുമേൽ ഭഗവതി നേടിയ വിജയത്തിൻ്റെ ചിത്രീകരണം. അപ്പോൾ ഭഗവതി പൂജയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന കല ഏതാണ് ചോദിച്ചാൽ അത് മുടിയേറ്റാണ്. മുടിയേറ്റിൽ ഉപയോഗിക്കുന്ന പശ്ചാത്തല വാദ്യങ്ങൾ ചെണ്ട, ഇലത്താളം, ചേങ്ങില. കഥകളിയുടെ പശ്ചാത്തല വാദ്യങ്ങൾ ഏതൊക്കെയായിരുന്നു? ചെണ്ട, ഇലത്താളം, മദ്ദളം, ചേങ്ങില, ഇടയ്ക്ക എന്നിവയായിരുന്നു. കൂടിയേറ്റത്തിൻ്റെ ഏതായിരുന്നു? മിഴാവാണ്. മുടിയേറ്റിൻ്റെ ചെണ്ട, ഇലത്താളം, ചേങ്ങില എന്നിവയാണ്. മറന്നു മാറിപ്പോകരുത്. ഇനി അടുത്തത് ചാക്യാർ കൂത്ത്. കൂടിയാട്ടത്തിൻ്റെ ഭാഗമായ ക്ഷേത്രങ്ങൾ അവതരിപ്പിക്കുന്ന കലയാണ് കൂത്ത് അഥവാ ചാക്യാർ കൂത്ത്. കൂത്ത് അവതരിപ്പിക്കുന്നതിനെ ആധാരമാക്കുന്ന സംസ്കൃത രചനകളാണ് ചമ്പുകൾ. ഏതാണ്? ചമ്പുകൾ. കൂത്ത് അവതരിപ്പിക്കുന്നതിന് ആധാരമാക്കുന്ന സംസ്കൃത രചനകൾ ഏതാണ്? ചമ്പുകളാണ്. ഓക്കെ. സ്ത്രീ കഥാപാത്രങ്ങൾ നങ്ങിയാർമാരും പുരുഷവേഷങ്ങൾ ചാക്യാർമാരും എന്നാണ് അറിയപ്പെടുന്നതാണ് ചാക്യാർ കൂത്ത്. അപ്പോൾ കൂടിയാട്ടത്തിൻ്റെ ഭാഗമായി ക്ഷേത്രങ്ങളെ അവതരിപ്പിക്കുന്ന കലകളാണ് കൂത്ത്. ഓക്കെ. ഇനി അടുത്ത് നോക്കൂ, മോഹിനിയാട്ടം എന്താണെന്ന് നോക്കാം. മോഹിനിയാട്ടം ഉത്ഭവിച്ചത് കേരളത്തിലാണ്. മോഹിനിയാട്ടം ഉത്ഭവിച്ചത് എവിടെയാണ്? കേരളത്തിൽ. കേരളത്തിൻ്റെ തനത് നൃത്തരൂപമാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിന് പ്രചോദനം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. മോഹിനിയാട്ടത്തിന് പ്രചോദനം നൽകിയ അഥവാ പ്രോത്സാഹനം നൽകിയ തിരുവിതാംകൂർ രാജാവ് അഥവാ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. മോഹിനിയാട്ടത്തിന് ഉപയോഗിക്കുന്ന സംഗീതം കർണാട്ടിക് സംഗീതമാണ്. കർണാട്ടിക് സംഗീതമാണ് മോഹിനിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന സംഗീതം. അതുപോലെ തന്നെ നൃത്തത്തിൻ്റെ പ്രധാന മുദ്രകൾ വിവരിക്കുന്ന കൃതി ഏതാണെന്നറിയോ? ഹസ്തലക്ഷണ ദീപിക. ഹസ്തലക്ഷണ ദീപികയാണ് നൃത്തത്തിൻ്റെ പ്രധാന മുദ്രകൾ വിവരിക്കുന്ന കൃതി. ഹസ്തലക്ഷണ ദീപിക. ഇനി കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകനാരാണെന്നറിയോ? വള്ളത്തോളാണ്. വള്ളത്തോളാണ് കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ. ദേവദാസി സമ്പ്രദായത്തിൽ നിന്നും ഉടലെടുത്ത് പിന്നീട് ക്ലാസിക്കൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട നൃത്തരവും ഏതാണ് ചോദിച്ചാൽ മോഹിനിയാട്ടമാണ്. ദേവദാസി സമ്പ്രദായത്തിൽ നിന്നും ഉടലെടുത്ത് പിന്നീട് ക്ലാസിക്കൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട നൃത്തരൂപമാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് കല്യാണിക്കുട്ടിയമ്മയാണ്. കല്യാണിക്കുട്ടിയമ്മയാണ് മോഹിനിയാട്ടത്തിൻ്റെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്, കല്യാണിക്കുട്ടിയമ്മ. ഓക്കെ. ഇനി നോക്കൂ, മോഹിനിയാട്ടത്തിൽ ഊന്നൽ നൽകിയിരിക്കുന്ന ഭാവം ഏതാണെന്നറിയോ? ശൃംഗാരം. ശൃംഗാരമാണ് മോഹിനിയാട്ടത്തിൽ ഊന്നൽ നൽകിയിരിക്കുന്ന ഭാവം. കേരളത്തിൻ്റെ തനത് ലാസ്യ നൃത്തരൂപം ഏതാണ് ചോദിച്ചാൽ മോഹിനിയാട്ടമാണ്. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് കൃഷ്ണനാട്ടം. കൃഷ്ണനാട്ടം 17-ാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട നൃത്ത നാടകമാണ് കൃഷ്ണനാട്ടം. 17-ാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട നൃത്ത നാടകം ഏതാണ്? കൃഷ്ണനാട്ടമാണ്. കൃഷ്ണനാട്ടം രചിച്ച ഭാഷ ഏതാണെന്നറിയോ? സംസ്കൃത ഭാഷയിലാണ് കൃഷ്ണനാട്ടം രചിച്ചത്. കൃഷ്ണനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് മാനവേദ രാജാവ്. മാനവേദൻ രാജാവാണ് കൃഷ്ണനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ്. ആരാണ് കൃഷ്ണനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ്? മാനവേദൻ രാജാവ്. കൃഷ്ണനാട്ടത്തിൻ്റെ രംഗപാഠത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന സംസ്കൃത കാവ്യം കൃഷ്ണഗീതി ഏതാണ്? കൃഷ്ണഗീതിയാണ് കൃഷ്ണനാട്ടത്തിൻ്റെ രംഗപാഠത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന സംസ്കൃത കാവ്യം. കൃഷ്ണഗീതി എഴുതിയത് ആരാണെന്നറിയോ? അത് മാനവേദ രാജാവ് തന്നെയാണ് കൃഷ്ണഗീതി എഴുതിയത്. കൃഷ്ണനാട്ടത്തിൻ്റെ പശ്ചാത്തല മേളങ്ങൾ മദ്ദളം, ചേങ്ങില, ഇലത്താളം എന്നിവയാണ് കൃഷ്ണനാട്ടത്തിൻ്റെ പശ്ചാത്തല മേളങ്ങളായിട്ട് അറിയപ്പെടുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാർഗംകളിയെക്കുറിച്ചാണ്. മാർഗംകളി
കേരളത്തിലെ സിറിയൻ ക്രിസ്ത്യൻ സമൂഹത്തിലേറെ പ്രചാരമുള്ള കലാരൂപമാണ് മാർഗംകളി. കേരളത്തിലെ സിറിയൻ ക്രിസ്ത്യൻ സമൂഹങ്ങളിൽ ഏറെ പ്രചാരമുള്ള കലാരൂപം ഏതാണെന്ന് ചോദിച്ചാൽ എന്താ പറയുക? മാർഗംകളിയാണ്. മനസ്സിലായല്ലോ. ഇനി നോക്കൂ, ഓട്ടംതുള്ളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓട്ടംതുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരാണ് ഓട്ടംതുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. പാവങ്ങളുടെ കഥകളി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഓട്ടംതുള്ളലാണ്. പാവങ്ങളുടെ കഥകളി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഓട്ടംതുള്ളലാണ്. ആദ്യത്തെ തുള്ളൽ കൃതി ഏതാണെന്നറിയോ? കല്യാണ സൗഗന്ധികം. ആദ്യത്തെ തുള്ളൽ കൃതി ഏതാണ്? കല്യാണ സൗഗന്ധികമാണ് ആദ്യത്തെ തുള്ളൽ കൃതി. ഓട്ടംതുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണ്. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്നത് ഓട്ടംതുള്ളലാണ്. ആദ്യത്തെ തുള്ളൽ കൃതി കല്യാണ സൗഗന്ധികമാണ്. തുള്ളൽ മൂന്ന് വിധമാണുള്ളത്. ഏതൊക്കെയാണെന്നറിയോ? ഓട്ടം, പറയൻ, ശീതങ്കൻ. ഏതൊക്കെയാണ് മൂന്ന് തരം തുള്ളൽ? ഓട്ടംതുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ. അങ്ങനെ മൂന്ന് വിധത്തിലുള്ള തുള്ളലുകളാണ് ഉള്ളത്. മനസ്സിലായല്ലോ. അപ്പോൾ ഓട്ടംതുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് മറന്നുപോകരുത്, കുഞ്ചൻ നമ്പ്യാറാണ്. അപ്പം ഇത്രയുമാണ് കേരളീയ കലാരൂപങ്ങൾ എന്ന ഈ വീഡിയോയിലുള്ളത്. മുൻകാലങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ച ഭാഗങ്ങളിൽ നിന്നും എടുത്ത കുറേ ചോദ്യങ്ങളും വസ്തുതകളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും മുടങ്ങാതെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും അപ്ലോഡ് ചെയ്തുടനെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. അതുപോലെ തന്നെ ടീച്ചേഴ്സ് ഹെൽപ്പർ ചാനലിൻ്റെ ടെലിഗ്രാം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, ബൈ.